ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൻ്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ 2 ദിവസം എടുത്തു അല്ലേ? 20 വരെ ശ്ലോകം എടുത്തോ? 20 വരെ എടുത്തോ? ഇപ്പോ 20 വരെയിൽ നമ്മൾ എന്താ കണ്ടത്? ദേവന്മാരെ ആരാധിക്കുന്നവരെത്തി നിൽക്കുന്നുണ്ടാവും അല്ലെ? ഇപ്പം അതാണ് തുടങ്ങുന്നത് അല്ലേ? ഇനി നമ്മൾ എന്തൊക്കെ പറഞ്ഞത്? 7ാമത്തെ അധ്യായത്തില് 10-11 തൊട്ടായിരിക്കും എടുത്തിട്ടുണ്ടാവും അല്ലെ? അപ്പം ഭഗവാൻ 11ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു അല്ലെ? ബലം, അതായത് ബലവാന്മാരുടെ ബലം ഭഗവാനാണ്. പിന്നെന്താണ്? ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. പിന്നെ ശക്തി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ദുർബലന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ സത്ത് രജോ തമോ ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങളും ഭഗവാന്റെ ശക്തിയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണെന്ന് പറഞ്ഞു. ഒരിക്കലും ഭഗവാൻ ഇതിന് അധീനനല്ല എന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ എല്ലാവരും എന്ത് ചെയ്യാൻ? എല്ലാവർക്കും ഈ 3 ഗുണങ്ങളാൽ, ത്രിഗുണങ്ങളാൽ വ്യാമോഹിതരാവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് എന്ത് മനസ്സിലാകുന്നില്ല? ഭഗവാൻ അറിയാൻ അവർക്ക് സാധിക്കുന്നില്ല. ഈ 3 ഗുണങ്ങൾ അവരെ സ്വാധീനിക്കുന്നത് കൊണ്ട്, അതിൽ വ്യാമോഹിതരാകുന്നത് കൊണ്ട് ജീവാത്മാക്കൾക്ക് എന്ത് സാധിക്കുന്നില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ ഈ മായാശക്തിയെ, ഈ 3 ഗുണങ്ങളാൽ നിർമ്മിതരായതുകൊണ്ട് ഭഗവാന്റെ ഈ മായാശക്തി അതിജീവിക്കാനായിട്ട് എല്ലാവർക്കും പ്രയാസമാണ് എന്നുള്ളതും പറഞ്ഞു. ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുക? ഈ മായയെ അതിജീവിക്കാനായിട്ട് സാധിക്കുന്നത് കൊണ്ട്. പിന്നെ 4 കൂട്ടർ, ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെയും ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടരെയും കുറിച്ച് നമ്മൾ പറഞ്ഞു. സുകൃതികളും ദുഷ്കൃതികളും അതാണ് പറഞ്ഞത്. ഇതിൽ ഭഗവാൻ പറഞ്ഞു ജ്ഞാനിയാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ളതെന്നും ഭഗവാൻ പറഞ്ഞു. ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്നും പറഞ്ഞു. കാരണം ജ്ഞാനിക്ക് എന്താണ്? ഭഗവാനെ പരമലക്ഷ്യമായിട്ട് ഭഗവാനെ കുറിച്ച് അറിയാന്ന് മാത്രമാണ് ആര് ആഗ്രഹിക്കുന്നത്? ജ്ഞാനി എപ്പോഴും ആഗ്രഹിക്കുന്നത് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? ഭൗതിക ആഗ്രഹങ്ങളാൽ ജ്ഞാനം നേടിയിട്ടുള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നവരാണ് എന്ന് പറയുക. ഒരു പ്രത്യേക ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്യാണ്? ദേവന്മാരെ ആരാധിക്കാനായിട്ട് ശ്രമിക്കുന്നവരാണെന്നുള്ളതും നമ്മൾ കണ്ടു. അങ്ങനെയാണ് 21ാമത്തെ ശ്ലോകത്തിൽ നിൽക്കുന്നത്. ഹരേ കൃഷ്ണ. അത്രയല്ല എത്തിയത്? 20 വരെ. അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. അറ്റൻഡൻസിന്റെ ലിങ്ക് വന്നിട്ടുണ്ട് മാതാജി. അതെ, ഹരേ കൃഷ്ണ മാതാജി. മാർക്ക് ചെയ്തോളൂട്ട് അറ്റൻഡൻസ്. ആരുടെയൊക്കെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞാൽ അറ്റൻഡൻസ് കുറവുണ്ടായിരുന്നു നിങ്ങളുടെ. എന്റെ ഒരെണ്ണം കുറവുണ്ടായിരുന്നു. ആരുടെയാ? സീതാ മാതാജി. മാതാജിയുടെ കുറവുണ്ടായിരുന്നോ? എനിക്കുണ്ടായിരുന്നു മാതാജി. ഞാൻ ആദ്യത്തെ 2 ക്ലാസ്സിൽ കയറിയില്ല. ഞാൻ 2 ക്ലാസ് കഴിഞ്ഞിട്ട് കയറിയല്ലേ, അതുകൊണ്ട് അതും പോയി. പിന്നെ ഒന്ന് എനിക്ക് ആദ്യമായിട്ട് ഇടാൻ പറ്റിയിട്ടില്ല മാതാജി. അങ്ങനെ 3 ക്ലാസ്സിൽ കയറാഞ്ഞിട്ടല്ല, ഇടാൻ മറന്നതാണ്. എനിക്ക് കേറിയിട്ട് ചെയ്യാൻ പറ്റാണ്ട് 2 ദിവസം അറ്റൻഡൻസ് നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അറ്റൻഡൻസ്. ഇല്ല അല്ലേ? ഇട്ട് തരാം, ഒന്ന് മനസ്സിലാക്കാല്ലോ നിങ്ങൾക്ക്. കാരണം അപ്പൊ അടുത്തേക്ക് നമ്മളത് ക്ലിയർ ചെയ്ത്
അറ്റൻഡൻസ് വേണ്ടതാണ് ശരിക്കും. നമ്മൾ ഓരോ പ്രാവശ്യത്തെ മംഗളാരതിയുടെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഒക്കെ അറ്റൻഡൻസ് നോക്കും. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് അമ്പലത്തിൽ നിന്ന് പറഞ്ഞിരിക്കുന്നതാണ്. ഇപ്പോൾ എന്താണ്, വൈഭവിലുള്ളവരും ഭക്തിശാസ്ത്രം അറ്റൻഡ് ചെയ്യുന്നവർക്കും ഈ 2 അറ്റൻഡൻസും നിർബന്ധമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇപ്പം ഇടാനായിട്ട് വിട്ടുപോയത് അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തു അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മളെ സ്റ്റഡി ക്ലാസ് നടക്കുന്നുണ്ടാവുമല്ലോ, സ്റ്റഡി ക്ലാസ് അല്ല, വെക്കേഷൻ വരുമല്ലോ, നമുക്ക് സ്റ്റഡി ലീവ് ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ആ അറ്റൻഡൻസ് ഇട്ടിട്ട് നമുക്കത് ക്ലിയർ. കാരണം നിങ്ങൾ ക്ലാസ്സിൽ കയറിയിട്ട് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നമുക്കത് ക്ലിയർ ചെയ്യാൻ നോക്കണം. എപ്പോഴും നോക്കാം നമുക്ക് അങ്ങനെ വരുമ്പോൾ, അല്ലാതെ പറ്റില്ല നമുക്കൊന്നും. ഹരേ കൃഷ്ണ. കാരണം അപ്പം നമ്മൾ അന്നത്തെ ദിവസം ക്ലാസ് ഉണ്ടാവില്ലല്ലോ, നമ്മളിപ്പോൾ പരീക്ഷ ആകുമ്പോൾ 2 ആഴ്ച നമ്മൾ ലീവ് എടുക്കുന്നില്ലേ, അപ്പം ആ സമയത്ത് അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ അന്നത്തെ അറ്റൻഡൻസ് കിട്ടുമല്ലോ വിട്ടുപോയത്. അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇത് അമ്പലത്തിൽ നോക്കുന്നതുകൊണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ ശ്ലോകം ഭക്തിശാസ്ത്രി ഭഗവത്ഗീത 21 മുതൽ 30 വരെയുള്ള ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യോ യോ യാം യാം തനൂം ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏതു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പോൾ ഞാൻ എന്താണ്, പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും ആര് കുടികൊള്ളുന്നുണ്ട്? ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അപ്പൊ നമ്മൾ ദേവാരാധനയെ കുറിച്ചാണ് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട്. ഏത് ദേവതയാണ് ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് ആ പ്രത്യേക മൂർത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്ക വിധത്തില് ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. ഈശ്വരൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ എല്ലാവർക്കും എന്ത് നൽകിയിട്ടുണ്ട്? ഭഗവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഭൗതിക ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഉതകുന്ന വിഭവങ്ങൾക്കായിട്ട് ദേവന്മാരെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി തരും. അപ്പൊ ഭഗവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ദേവന്മാരെ സമീപിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനു വേണ്ട സൗകര്യങ്ങൾ ആര് തന്നെ ചെയ്തുതരും? ഭഗവാൻ തന്നെ ചെയ്തുതരും. ആരോടും ഭഗവാൻ ഇത്തരത്തിൽ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ കൈവയ്ക്കില്ല. അപ്പൊ ഭഗവാൻ ആരുടെയും സ്വാതന്ത്ര്യത്തില് ഭഗവാൻ കൈവയ്ക്കുന്നില്ല. ഭഗവത്ഗീത ആത്യന്തിക നിർദ്ദേശം നൽകുന്നത് എല്ലാം ത്യജിച്ച് കൃഷ്ണനെ ശരണം പ്രാപിക്കാനാണ്. നമുക്കറിയാം ഭഗവത്ഗീത 66-ാം ശ്ലോകത്തിൽ 18-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് എന്താണ്? സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ എന്നാ പറയുന്നത്. അതായത് ഭഗവത്ഗീതയിൽ ഏറ്റവും ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞ എല്ലാം ത്യജിച്ചിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുക. ഭഗവാൻ നമ്മളെ എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്നിട്ട് ഭഗവാൻ നമുക്ക് എന്തായാലും നമുക്ക് സ്വാതന്ത്ര്യവും ഭഗവാൻ തരുന്നുണ്ട്. നമുക്ക് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യവും സൗകര്യവും ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നൽകും. ജീവാത്മാക്കൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ദേവനെ ആരാധിക്കാനും ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹം നൽകാനും കഴിയില്ല. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഒന്നും ചെയ്യാൻ ദേവന്മാരെ ആരാധിക്കാനോ അല്ലെങ്കിൽ ദേവന് തന്നിഷ്ടത്തിന് ഒരാൾ അനുഗ്രഹം നൽകാനോ ആർക്ക് സാധിക്കില്ല? ദേവന്മാർക്ക് സാധിക്കില്ല. ജീവാത്മാവിന് ഒരു പ്രത്യേക ദേവനോട് ഭക്തി ഉണ്ടാകുന്നത് ഭഗവാന്റെ നിശ്ചയപ്രകാരം. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത് ഉണ്ടാക്കി തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. സത്തയ സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധാനമീഹത്തെ ലഭത്തെ ച തഥാ കാമാൻ മായൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസം ഉറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വിശ്വാസം ഉറച്ചുകൊണ്ട് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരിക്കാൻ സാധിക്കും. വാസ്തവത്തിൽ നമ്മുടെ ഈ അഭിഷ്ടം നിറവേറ്റി തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണത് ചെയ്തിരുന്നത്. എല്ലാ വിഭവങ്ങളും കൃഷ്ണന്റേതാണെന്ന സത്യം ജീവാത്മാക്കൾ മറന്നേക്കാമെങ്കിലും ദേവന്മാർ ഒരിക്കലും മറക്കാറില്ല. അപ്പൊ ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കാം? നമ്മൾ മറന്നു പോകും എല്ലാതും ഭഗവാന്റേതാണെന്നുള്ള സത്യം. പക്ഷെ ദേവന്മാർ ഒരിക്കലും അതിനെ മറക്കാറില്ല. ഭക്തൻ ഏതൊരാവശ്യത്തിനും ഭഗവാനോട് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ. ഒരു ഭക്തന്മാരെന്താണ് എപ്പോഴും ഭഗവാനോട് മാത്രമേ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും പറയാറുള്ളൂ. ഭഗവാൻ എന്താണോ തരുന്നത് അത് അവർ സ്വീകരിക്കും എന്നല്ലാതെ അവർക്ക് യാതൊരു പരാതിയും ആരോടില്ല? ഭഗവാനോടില്ല. ഭക്തന്മാർ വിഭവ ലാഭത്തിനായി ഭഗവാനെ പ്രാർത്ഥിക്കാറില്ല. അപ്പോൾ ഓരോ വിഭവങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്തന്മാർ ഒരിക്കലും ആരെ പ്രാർത്ഥിക്കില്ല?
ഭഗവാനെ പ്രാർത്ഥിക്കില്ല. ദേവാരാധന ഭൗതികമാണ്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുക എന്ന് പറഞ്ഞ എന്താണ്? ഭൗതികമാണ്. ഭഗവത് സേവനമാകട്ടെ തികച്ചും ആധ്യാത്മികമാണ്. അതുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭൗതിക വിഭവ സുഖങ്ങളും ഭൗതിക വിഭവങ്ങളും സുഖങ്ങളും ഒന്നും കിട്ടാറില്ലതാണ്. അപ്പൊ ദേവന്മാരുടെ ആരാധന എന്ന് പറയുന്നത് എന്താണ്? ഭൗതികമാണ്. ഭഗവത് സേവനം എന്ന് പറയുന്നത് ആധ്യാത്മികമാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നവർക്ക് എന്തില്ല? ഭൗതിക വിഭവങ്ങളോ സുഖങ്ങളോ ഒന്നും കിട്ടാറില്ല എന്നാണ് പറയുന്നത്. അന്തവത്തു ഫലം തേഷാം തദ്ഭാവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്ത യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതനായ എന്റെ ധാമത്തിലെത്തുന്നു. ഇപ്പൊ ഭഗവാൻ പറയാണ് ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്? മൂഢന്മാരാണ്. ഇപ്പൊ ദേവന്മാർക്ക് അവരെ ആരാധിക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഫലം എപ്പോഴും എങ്ങനെയാണ്? തുച്ഛമാണ്, ക്ഷണികമാണ്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. ഭഗവാനെ ആരാധിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകത്ത് വാഴുന്നു. അപ്പൊ സൗരമണ്ഡലത്തിലോ ചന്ദ്രമണ്ഡലത്തിലോ, അതായത് ദേവന്മാരെ ആരാധിക്കുന്നവര് ഈ പുണ്യലോകത്തില് ഓരോ ലോകത്തിലെ പുണ്യലോകത്തിലേക്കായിരിക്കും അവര് പോകുന്നത്. ഏത് ദേവനെയാണ് ആരാധിക്കുന്നത് അവരുടെ ലോകത്തിലേക്ക് പോകുന്നു. ഭഗവാന്റെ വിശ്വശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ഈ ദേവന്മാരെന്ന് പറഞ്ഞാല് എല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ വിശ്വശരീരത്തിലുള്ള വ്യത്യസ്ത അംശങ്ങളാണ് ദേവന്മാരെന്ന് പറയുന്നത്. ഈ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. ജീവാത്മാക്കളാണ് ആര്? ദേവന്മാരും നമ്മളെല്ലാവരും ജീവാത്മാക്കളാണ്. അവർ ഉയർന്ന ജീവാത്മാക്കള്, നമ്മള് താഴ്ന്ന ജീവാത്മാക്കൾ, അത്രേ വ്യത്യാസമുള്ളൂ. ഇപ്പൊ ബ്രാഹ്മണർ എന്ന് പറയുന്നത് ഭഗവാന്റെ ശിരസ്, ക്ഷത്രിയർ എന്ന് പറയുന്നത് ഭഗവാന്റെ കൈകള്, വൈശ്യർ എന്ന് പറയുന്നത് ഭഗവാന്റെ അരക്കെട്ട്, ശൂദ്രർ എന്ന് പറഞ്ഞ ഭഗവാന്റെ കാലുകള്. ദൈവാനുഗ്രഹത്താൽ ലഭിക്കുന്ന സിദ്ധികള് ക്ഷണികമാണ്. അപ്പൊ ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന സിദ്ധികളെല്ലാം എങ്ങനെയാണ്? അത് ക്ഷണികമായിട്ടുള്ളതാണ്, സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതുള്ളതല്ല. ഭഗവാന്റെ വരദാനങ്ങൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? പരിമിതി ഉണ്ടാവില്ല, എണ്ണം ഉണ്ടാവില്ല. പിന്നെ കാരുണ്യാണെങ്കിലോ ഭഗവാന്റെ അതിരട്ടതാണ്. അപ്പൊ ദേവന്മാർക്ക് എന്ത് നമുക്ക് അനുഗ്രഹം നൽകണമെങ്കിലും ആരുടെ പെർമിഷൻ വേണം? ഭഗവാന്റെ പെർമിഷൻ വേണം. പക്ഷെ ഭഗവാൻ ഇങ്ങനത്തെ ഒരു പരിമിതി എന്തിനില്ല? ഒന്നിനുമില്ല. അതുകൊണ്ട് എന്താണ് പറഞ്ഞത്? ദേവന്മാരെ ആരാധിച്ചാൽ നമുക്ക് കിട്ടുന്ന എല്ലാ ഗുണങ്ങളും കാര്യങ്ങളും എങ്ങനെയാണ്? ഒക്കെ പരിമിതമായിരിക്കും. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമ ബുദ്ധയഃ പരം ഭാവാമജാനന്തോ മാമാവ്യയമനുത്തമം മാമാമവ്യയമുത്തമം. അങ്ങനല്ലേ? മാമാവ്യയമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെക്കുറിച്ച് അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയാണ്, ഭഗവാൻ അവ്യക്തിഗതനായിരുന്നു, പിന്നീടാണ് ഭഗവാൻ വ്യക്തിയായതെന്നാണ് ആര് പറയുന്നത്? മന്ദബുദ്ധികൾ പറയുന്നത്. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ കുറിച്ച് അവർക്ക് അറിയാത്തത് കൊണ്ട് അവര് പറയുന്നു ഭഗവാൻ ആദ്യം അവ്യക്തിഗതവാദിയായിരുന്നു, പിന്നീടാണ് ഭഗവാൻ ആരായത്? വ്യക്തിയായതെന്നാണ് അത്തരത്തിലുള്ളവർ പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥ രൂപത്തിലാണ് അർജുനനെ ഉപദേശിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ ഏത് രൂപത്തിലാണ്? ഭഗവാൻ കൃഷ്ണനായിട്ടാണ് ഭഗവാൻ ആരുടെ കൂടെയുള്ളത്? അർജുനന്റെ കൂടെയുള്ളത്. അതായത് ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിലാണ് അർജുനനെ ഉപദേശിക്കുന്നത്. രജോ തമോ ഗുണത്തിന് അധീനർക്കും അസുരന്മാർക്കും ഭക്തിയില്ലാത്തവർക്കും ഭഗവാൻ അറിയാൻ കഴിയില്ല. അപ്പോൾ രജോ ഗുണത്തിലുള്ളവര്, തമോ ഗുണത്തിലുള്ളവര്, അസുരന്മാര്, ഭക്തി ഇല്ലാത്തവർക്ക് ആർക്കും ആരറിയാൻ കഴിയില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ അതിന് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാൻ അറിയാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. പരമസത്യം അവ്യക്തിഗതമാണെന്ന് കരുതുന്നവരെ അബുദ്ധികൾ എന്നാണ് ഭഗവത്ഗീത നിർവചിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പരമമായ സത്യം അവ്യക്തിഗതമാണ് എന്ന് കരുതുന്നവരെന്ത് പറയും? അബുദ്ധികൾ എന്നാണ് പറയുന്നത്. അതായത് ബുദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ ആരാധിക്കുന്നവരെ നമ്മൾ എന്ത് പറയും? ബുദ്ധ എന്ന് പറയും. ബുദ്ധികൾ എന്ന് പറഞ്ഞാല് പരമസത്യം അവ്യക്തിഗതമാണ് എന്ന് കരുതുന്നവരെ അബുദ്ധികൾ എന്ന് പറയുന്നു.
അവജാനന്തി മാമൂഢ മാനുഷീൻ തനും ആശ്രിതം. ഭഗവത്ഗീത 9-ാം അധ്യായത്തിലെ 11-ാം ശ്ലോകത്തില് മൂഢന്മാർ എന്നെ വെറും സാധാരണ മനുഷ്യനായി കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് മൂഢന്മാരാണ് എന്ത് കരുതുന്നത്? ഭഗവാനെ സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നത്. ഭഗവാനെ കൂടാതെ ദേവന്മാരുണ്ടെന്നും അവരുടേതായിട്ട് വെവ്വേറെ ഗ്രഹങ്ങളുണ്ടെന്നും ഭഗവാനും ഒരു ഗ്രഹമുണ്ടെന്നും ഒരു സത്യമാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ഒരു സത്യമാണ്. ദേവന്മാരുണ്ട്, ഭഗവാനുണ്ട്. അവരുടെ ഓരോരുത്തർക്കും എന്തുണ്ട്? ഓരോ ഗ്രഹങ്ങളുണ്ട്. ഭഗവാനും എന്തുണ്ട്? ഓരോ ഗ്രഹമുണ്ടെന്നുള്ളത് സത്യമാണ്. കൃഷ്ണൻ സച്ചിദാനന്ദനാണെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ ആരാണെന്ന് പറയാണ്? ഭഗവാൻ സച്ചിദാനന്ദനാണ്. ഭഗവത്ഗീതയുടെ ഓരോ താളിലും നമുക്ക് ആരെ കുറിച്ചാ പറഞ്ഞു തരുന്നത്? ഭഗവാനെ കുറിച്ചാണ് പറഞ്ഞത്. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ് ഓരോ താളിലും പറഞ്ഞത്. ഭഗവാൻ സച്ചിദാനന്ദനാണ്, സത്ചിത്താനന്ദനാണ്. ആര്? ഭഗവാൻ എന്ന് പറയുന്നു. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എൻ്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വയ്ക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്ക്, മൂഢന്മാർക്ക് ഒരിക്കലും എന്തറിയില്ല? ഭഗവാൻ പ്രത്യക്ഷനാവില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ, അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്നെല്ലാം ഭഗവാനെ മറച്ചു പിടിക്കും. അപ്പൊ അതുകൊണ്ട് അജനായിട്ടുള്ള, അവ്യയനായിട്ടുള്ള ഭഗവാനെ അവർക്ക് അറിയാൻ സാധിക്കില്ല. എങ്ങനെയുള്ളവർക്കാണ്? ബുദ്ധിയില്ലാത്തവർക്ക്. മൂഢന്മാർക്കൊന്നും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ കുറച്ചു പേർക്ക് മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാകുന്നുള്ളൂ. ശിശുപാലന് മനസ്സിലായില്ല, ഭീഷ്മർക്കും പാണ്ഡവർക്കും അറിയാം. അപ്പം ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോൾ ഭഗവാൻ ഒരു ഭഗവാനായിട്ട് അറിയുന്നത് വളരെ കുറച്ചു പേര് മാത്രമേ ഉള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് കാണുന്നത്. അപ്പൊ ശിശുപാലന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷെ ഭീഷ്മ പിതാമഹനും പാണ്ഡവർക്കെല്ലാം അറിയാൻ സാധിച്ചിരുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് എന്താണത്? സാധാരണ ഒരു വ്യക്തിയാണ് ആര്? ഭഗവാൻ. അന്തരംഗ ശക്തി ഭഗവാനെ മൂഢന്മാരിൽ നിന്ന് മറച്ചു വെക്കുന്നു. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാനെ മൂഢന്മാരിൽ നിന്നും മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. യോഗമായ ആവരണത്തെ പറ്റി ഈശോപനിഷത്തും പ്രതിപാദിച്ചിട്ടുണ്ട്. 15-ാമത്തെ മന്ത്രത്തില് എന്താ പറഞ്ഞത്? ഓർമ്മയുണ്ടോ? 15-ാമത്തെ മന്ത്രത്തില് എന്താ പറയുന്നത്? ഈശോപനിഷത്തില് പറയുന്നുണ്ടല്ലേ, ഭഗവാന്റെ ആവരണം മാറ്റിയിട്ട്. അതല്ലേ പ്രാർത്ഥന? ഈശോപനിഷത്തിൽ പറയുന്ന ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാന്റെ മുഖം കാണിച്ചു തരാനുള്ള പ്രാർത്ഥനയാണ് പറയുന്നതില്. അതായത് ഇത് മാറ്റിയിട്ട്, ആവരണം മാറ്റി ഭഗവാന്റെ മുഖം ദൃശ്യമാക്കിയാലും എന്നാണ് 15-ാമത്തെ മന്ത്രത്തില് പ്രാർത്ഥിക്കുന്നത്. 15 ഓക്കെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ മൂടുപടമാണ് ബ്രഹ്മജ്യോതിസ്. ഭഗവത് വിഗ്രഹം ബ്രഹ്മജ്യോതിസാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ മൂടുപടമായിട്ട് ബ്രഹ്മജ്യോതിയെ വെച്ച് പറയുന്നത്, ആ ബ്രഹ്മജ്യോതിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ് എന്ത്? ഭഗവാന്റെ വിഗ്രഹം. ഭഗവാനെ ബ്രഹ്മജ്യോതി നമ്മൾ പ്രാർത്ഥിക്കുന്നതാണല്ലോ 15-ാമത്തെ മന്ത്രത്തിലെ പ്രാർത്ഥന. ആ ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ട ആ ഭഗവാന്റെ തിരുമുഖം ദർശന യോഗ്യമാക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അത് ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാല് അന്തരംഗ ശക്തിയുടെ മൂടുപടമാണ്. ഭഗവാന്റെ വിഭൂതികളെയും ഇഹലോക ലീലകളെയും എണ്ണിത്തീർക്കാൻ ആർക്കും കഴിയില്ല എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചോ ഭഗവാന്റെ ലീലകളെ കുറിച്ചോ ആർക്കും എണ്ണി തീർക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളത് എന്തിലും പറയുന്നു? ഭാഗവതത്തിലും പറയുന്നു. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തൂം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. ആത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ എല്ലാം അറിയാൻ പറ്റും. ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം ആർക്കറിയാം? ഭഗവാൻ അറിയാം. ഇന്നത്തെ കാര്യം അറിയാം, നാളത്തെ കാര്യം അറിയാം, കഴിഞ്ഞ എല്ലാതും മേലിൽ പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതും എല്ലാതും അറിയാൻ സാധിക്കും. എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ പറയുന്നത്. ഭൗതിക ശരീരം എടുത്ത ഒരാൾക്ക് മുൻജന്മ സ്മരണ ഉണ്ടാവില്ല. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ശരീരം സ്വീകരിക്കുമ്പോൾ നമുക്ക് പൂർവ്വജന്മത്തിൽ ഒരു കാര്യം നമുക്ക് ഓർക്കാൻ സാധിക്കില്ല. ശരീരം മാറുന്നതോടുകൂടി നമ്മുടെ പൂർവ്വജന്മത്തിലെ സ്മരണ മുഴുവൻ ഇല്ലാതാകാണ് ചെയ്യുന്നത്. ആ പരമാത്മാ രൂപേണ സർവ്വഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നത് കൊണ്ട് ഭഗവാന് എല്ലാ ജീവാത്മാക്കളെയും അറിയാൻ സാധിക്കും. ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും ആരായിട്ടുണ്ട്? പരമാത്മാവായിട്ടുണ്ട്. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഭഗവാന് എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. മായയ്ക്ക് പരമപുരുഷനെ മറയ്ക്കാനായിട്ട് കഴിയില്ല.
ഉദാഹരണം, മേഘപടലം സൂര്യനെ മറയ്ക്കുന്ന പോലെയാണ്. നമ്മുടെ പരിമിതമായ ദൃഷ്ടികളിൽ നിന്ന് മാത്രമേ ഇവ മറയുന്നുള്ളൂ. വാസ്തവത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മറയ്ക്കപ്പെടില്ല. അപ്പൊ നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തല്ല? സൂര്യൻ ഇല്ല എന്നല്ല, വാസ്തവത്തിൽ അവിടെ ഉണ്ട്. പക്ഷെ എന്താണ്? നമ്മുടെ പരിമിതമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. പരിപൂർണത നേടിയ ആയിരം പേരിൽ ഒരുവന് മാത്രമേ കൃഷ്ണന്റെ യഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ്യം അറിയുന്നത് ആർക്ക് മാത്രമാണ്? പൂർണ്ണത നേടിയിട്ടുള്ളവർക്ക് മാത്രമാണ് ഭഗവാനെ യഥാർത്ഥത്തിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇച്ഛദ്വേഷാം സമുത്ഥേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ എല്ലാവർക്കും എന്താ സംഭവിക്കുന്നത്? ജനനം മുതൽക്ക് തന്നെ ഈ രാഗദ്വേഷങ്ങൾ, നമ്മുടെ രാഗദ്വേഷം എന്ന് വെച്ചാൽ ഇഷ്ടാനിഷ്ടങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ നമ്മളെല്ലാവരും എങ്ങനെയാണ്? വ്യാമോഹിതരാകാണ് ചെയ്യുന്നത്. കാരണം ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം നമ്മളെ ബാധിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളിൽ എന്ത് വരുന്നു? ഇഷ്ടാനിഷ്ടങ്ങൾ വരുന്നു. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ പറയുന്നത് എന്താ പറയുന്നത്? എല്ലാ ജീവജാലങ്ങൾക്കും ജനനം മുതൽക്ക് തന്നെ എന്ത് സംഭവിക്കും? രാഗദ്വേഷങ്ങൾ, അതായത് ഇഷ്ടാനിഷ്ടങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളാൽ എല്ലാവരും വ്യാമോഹിതരായിത്തീരുന്നു. കാരണം നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ആ പ്രകൃതിയുടെ സ്വാധീനം കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കുകയാണ്? നമ്മളെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകുന്നു. നമ്മുടെ എന്ത് വരുന്നു? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, നമ്മുടെ ചോയ്സ് വരാണ് സംഭവിക്കുന്നത്. പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യനാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. അപ്പൊ ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ നിത്യദാസനാണ്. പരിശുദ്ധനായിട്ടുള്ള ഭഗവാന്റെ നിത്യദാസനാണ് ജീവാത്മാക്കള്. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ മായാശക്തി ഉണ്ടാവുന്നത് എവിടെയാണ്? നമ്മുടെ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങൾ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അങ്ങോട്ട് വരുമ്പോഴാണ് എന്ത് വരുന്നത്? മായാശക്തി വരുന്നത്. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നത്. ശുദ്ധഭക്തന്മാർക്ക് അറിയാൻ സാധിക്കും. ശുദ്ധഭക്തന്മാർക്കറിയാം ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ പ്രത്യക്ഷീഭവിക്കുന്നത്. മൂഢന്മാര് ദ്വന്ദ്ങ്ങളിലും അകപ്പെട്ട് ഇതെന്റെ വീട്, ഇതെന്റെ ഭാര്യ, ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥൻ, ഞാൻ ഈ ഭാര്യയുടെ ഭർത്താവ് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നാൾ പോക്കുന്നു. അപ്പൊ മൂഢന്മാരെന്ത് ചിന്തിക്കും? ഇതെന്റെ വീടാണ്, ഇതെന്റെ ഭാര്യയാണ്, ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥനാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് അവരുടെ ദിവസങ്ങൾ പോകുന്നത്. ഒരിക്കലും ആരെ കുറിച്ച് അറിയുന്നില്ല, അവര് ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല, ഭഗവാന്റെ നിത്യദാസന്മാരാണെന്നുള്ളതും മനസ്സിലാക്കുന്നില്ല. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്തം ജ്വജന്തേ മാം ദൃഢാവൃതഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എൻ്റെ മുഴുകുന്നു. അപ്പൊ പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് എന്ത് സംഭവിക്കും? അവരുടെ പാപഫലങ്ങളെല്ലാം നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്നും വിമുക്തരാകും. അങ്ങനെ അവർക്ക് ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ സാധിക്കും. അപ്പോൾ പൂർവ്വജന്മത്തിൽ നമ്മൾ പുണ്യകർമ്മം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ പുണ്യകർമ്മം കൊണ്ട് നമ്മുടെ പാപഫലങ്ങളെല്ലാം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ആ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന്, നമ്മളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, നമ്മുടെ ദ്വന്ദ്മോഹങ്ങളിൽ നിന്നെല്ലാം മോചനം നേടിയിട്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ നമുക്ക് സാധിക്കും. പാപികളും നിരീശ്വരവാദികളും മൂഢരും വഞ്ചകരുമായവർക്ക് രാഗദ്വേഷങ്ങളെ അതിക്രമിക്കാൻ പ്രയാസമാണ്. അപ്പൊ പാപികളായവർക്ക്, നിരീശ്വരവാദികളായവർക്ക്, മൂഢന്മാർക്ക്, വഞ്ചകർക്ക് ഇവർക്കൊന്നും എന്ത് സാധിക്കില്ല? ഈ രാഗദ്വേഷങ്ങൾ അതിക്രമിക്കാൻ സാധിക്കില്ല. രാഗദ്വേഷങ്ങൾ വെച്ച് ഇഷ്ടാനിഷ്ടങ്ങൾ. നമുക്ക് കൂടെ എന്ത് മനസ്സിലാക്കാം? ഈ പാപങ്ങൾ മാറുമ്പോഴാണ് നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാവബോധത്തിലെ ശുദ്ധഭക്തന്മാരുള്ള സമ്പർക്കം വഴി ഉന്നത പദം പോകാം. അപ്പൊ ശുദ്ധഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട് നമുക്ക് ഇതൊക്കെ സാധിക്കും. മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതം നിർദ്ദേശിക്കുന്നു. അപ്പൊ മുക്തി ആഗ്രഹിക്കുന്നവർ എന്ത് വേണം? ഭക്തന്മാരെ സേവിക്കണം. ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ഭാഗവതത്തിലെ പറയുന്നത്. ജരാമരണ മോക്ഷായ മാമാശ്രിത്യ യദന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ അധ്യാത്മം കർമ്മ ചാകിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പോൾ വാർദ്ധക്യത്തിൽ നിന്ന് അല്ലെങ്കിൽ മൃത്യുവിൽ നിന്നൊക്കെ മോചനം നേടാൻ ആഗ്രഹിക്കുന്നവര് അവരെന്താണ് ചെയ്യുന്നത്? അവര് ബുദ്ധിമാന്മാരായിട്ടുള്ളവര് ഭക്തിഭരിതമായ സേവനത്താൽ ഭഗവാനെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവരാരാണ്?
അവര് ബ്രഹ്മമാണ്, വാസ്തവത്തിൽ ബ്രഹ്മം തന്നെയാണെന്ന് പറയുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ ബ്രഹ്മം എന്ന് പറഞ്ഞാല് നമ്മൾ പറയുന്നത് താൻ ബ്രഹ്മമാണെന്ന് ഒരാൾ മനസ്സിലാക്കുക. ബ്രഹ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവ്, ആ ബ്രഹ്മഭാവന നിലകൊള്ളുന്നു. ശുദ്ധ ഭക്തന്മാർ അഭൗതികമായ ബ്രഹ്മഭൂതാവസ്ഥയിൽ ആയതുകൊണ്ട് തന്നെ അഭൗതികമായ പ്രവർത്തനങ്ങൾ അവർക്ക് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. ജനന മരണങ്ങളോ വാർദ്ധക്യമോ രോഗമോ ഭൗതിക ശരീരത്തെ അല്ലാതെ ആത്മീയ ശരീരത്തെ ബാധിക്കുകയില്ല. അത് സിദ്ധിച്ചവർ ഭഗവത് സഖാക്കളിൽ ഒരായിത്തീരുന്നു. അഹം ബ്രഹ്മാസ്മി. അതായത് ഇവിടെ പറയുന്നു ഞാൻ ബ്രഹ്മമാണ്. അതായത് ജനന മരണങ്ങളോ വാർദ്ധക്യമോ രോഗമോ ഭൗതിക ശരീരത്തെ അല്ലാതെ ആത്മീയ ശരീരത്തെ ബാധിക്കുന്നില്ല. അത് സിദ്ധിച്ചവർ എങ്ങനെയാണ്? ഭഗവാന്റെ സഖാക്കളിൽ ഒരാളായിത്തീരുന്നു. ഞാൻ ബ്രഹ്മമാണ്, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. അതായത് ഭൗതിക ശരീരത്തിലൂടല്ല, ഭഗവാൻ ആത്മീയ ശരീരത്തിലുള്ളവർ, അതായത് എന്താ പറയാ അതീന്ദ്രിയവാദികൾ, അങ്ങനെയുള്ളവർ അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്, അവർ അത് സിദ്ധിച്ചവരാണ് ഭഗവാന്റെ സഖാക്കളിൽ ഒരായിട്ട് മാറുന്നത്. അപ്പൊ അവരെന്ത് പറയും? അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ് എന്ന് പറയും. ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനമില്ല. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചാലും നമുക്ക് എന്ത് സാധിക്കില്ല? ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ സാധിക്കില്ല. അതിന് നമുക്ക് എന്ത് വേണം? ഭക്തിയിലെ ഭഗവാനോടുള്ള ആ ചഞ്ചലമായ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. ബ്രഹ്മസാക്ഷാത്കാരത്തിലുള്ളവർക്ക് ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിലാണ് ലയിക്കാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാവബോധപൂർവ്വം പ്രവർത്തിക്കുന്നവരെ മാത്രമേ ബ്രഹ്മൻ എന്ന് വിളിക്കുള്ളൂ. അതാണ് ശരിക്കും കൃഷ്ണലോകം പ്രാപിക്കുന്നത്. അപ്പോൾ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? അവരെയാണ് ബ്രഹ്മൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഭക്തന്മാര്, അവരാണ് ശരിക്കും എന്ത് പ്രാപിക്കുക? കൃഷ്ണലോകം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പീചമാം തേതു വിദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്നെ അറിയണം, എന്നെപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തണം. ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ് ഞാൻ, ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഞാൻ എന്നറിയുന്നവർക്ക് എന്ത് സാധിക്കും? മരണസമയത്ത് പോലും എന്നെ സ്മരിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നത്. ജീവാത്മാവ് കൃഷ്ണനെ മറന്നു പോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ടത്. അപ്പൊ എന്തുകൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ടത്? ഭഗവാനെ മറന്നു പോയത് കൊണ്ട്. മനുഷ്യജന്മം കൃഷ്ണാവബോധം വീണ്ടെടുക്കുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് നമുക്ക് കൃഷ്ണാവബോധം വീണ്ടെടുക്കാനുള്ള ഒരു അവസരമാണ്. എന്ത്? നമ്മുടെ മനുഷ്യന്റെ ജന്മം. ഈ അധ്യായത്തിൽ പല വിഷയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ ജിജ്ഞാസുവിനെ കുറിച്ച് പറഞ്ഞു, ഭൗതിക സൗകര്യങ്ങൾ നേടുന്നവരെ കുറിച്ച്, അതായത് എന്താണ് സുഹൃതികളെ കുറിച്ച് പറഞ്ഞു, ബ്രഹ്മജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു, പരമാത്മാജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനത്തെക്കുറിച്ചും ഭഗവാന്റെ ആരാധന, ഇങ്ങനെ പലതും. ഭഗവാനിൽ ഉറച്ച വിശ്വാസത്തെയാണ് ദൃഢവ്രതം എന്ന് പറയുന്നത്. ഭക്തിയോഗത്തിന്റെ അല്ലെങ്കിൽ അതീന്ദ്രിയ സേവനത്തിന്റെ ആരംഭമാണത്. അപ്പോൾ ഭഗവാനിൽ വിശ്വാസം വരുമ്പോഴാണ് നമുക്ക് എന്ത് തുടങ്ങുന്നത്? ഭക്തിയോഗം, ഭക്തി സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതീന്ദ്രിയ സേവനത്തിന്റെ ആരംഭം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരു മിനിറ്റ്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് 21ാമത്തെ ശ്ലോകം തൊട്ടല്ലേ നമ്മൾ നോക്കിയത്. അതിലെന്താ പറഞ്ഞത്? ഏതെങ്കിലും ദേവന്മാരെ ആരാധിക്കുന്നവര് ആ ദേവനെ ആരാധിക്കാനുള്ള ആ വിശ്വാസം ആര് തന്നെയാണ് ഉറപ്പിക്കുന്നത്? ഭഗവാൻ തന്നെയാണ് ഉറപ്പിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം ആരാധിക്കുന്നതാണ് നമുക്ക് തോന്നിയാലും ശരിക്കും അതിനുള്ള സൗകര്യം തരുന്നത് ആരാണ് ചെയ്തു തരുന്നത്? ശക്തിയും തരുന്നത് ഭഗവാൻ തന്നെയാണ്. നമുക്ക് തോന്നും നമ്മളാണ് ചെയ്യുന്നതെന്ന്, പക്ഷെ അതിനുള്ള സൗകര്യം ചെയ്തു തരുന്നത് ഭഗവാൻ തന്നെയാണ്. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മൾ വിശ്വാസത്തോടു കൂടി ഏതൊരു ദേവതയെ ആരാധിച്ചാലും നമ്മൾ ആഗ്രഹിക്കുന്ന ഫലം നമുക്ക് കിട്ടാം. പക്ഷെ ആ ഫലങ്ങൾ യഥാർത്ഥത്തിൽ നൽകുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് നൽകുന്നത്. അപ്പൊ എല്ലാ അനുഗ്രഹങ്ങളുടെയും അന്തിമദാതാവ് ആരാണ്? ഭഗവാനാണ്. പക്ഷെ ദേവന്മാരെ ആരാധിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഫലമാണെങ്കിലോ അത് പരിമിതമാണ്, ക്ഷണികമായിട്ടുള്ളതാണ്. ദേവന്മാരെ ആരാധിച്ച് നമ്മൾ എവിടേക്ക് പോകും? ദേവന്മാരുടെ ലോകങ്ങളിലേക്ക് പോകും. ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ബുദ്ധിയില്ലാത്തവര് ഭഗവാനെ ആദ്യം എങ്ങനെയാണ് ചിന്തിക്കുന്നത്? വ്യക്തിയായിട്ടല്ല, അവ്യക്തമായിട്ടാണ് കരുതുന്നത്. പിന്നീടാണ് ഭഗവാൻ വ്യക്തിരൂപം സ്വീകരിച്ചെന്നാണ് അവർ കരുതുന്നത്. പക്ഷെ അവർക്ക് എന്താ അറിയാൻ സാധിക്കുന്നില്ല? ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം അത് ശാശ്വതമാണ്, സച്ചിദാനന്ദനാണെന്നുള്ളത് ഈ ബുദ്ധിയില്ലാത്തവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാൻ എല്ലാവർക്കും നേരിട്ട് അറിയാനും സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനെ യോഗമായ മറ്റുള്ളവരിൽ നിന്ന് ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം മറച്ചു പിടിക്കുകയാണ്. അപ്പൊ ഭഗവാൻ അജനാണ്, അവ്യയനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ എന്താ പറഞ്ഞത്? ഭഗവാൻ എല്ലാതും അറിയാൻ സാധിക്കും. ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം ഭഗവാൻ അറിയാം. എല്ലാ ജീവജാലങ്ങളെയും ഭഗവാൻ അറിയും. കാരണം എന്താണ്? എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പക്ഷെ ജീവാത്മാക്കൾക്ക് എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മളെ എന്ത് മറച്ചു പിടിക്കുകയാണ്? മായ ഭഗവാനെ മറച്ചു പിടിക്കുകയാണ്. പിന്നത്തേല് പറഞ്ഞു, എല്ലാവരും നമ്മൾ ജനനം മുതലുള്ള എല്ലാത്തിലും കാര്യങ്ങളും എന്താണ്? എല്ലാ ജീവാത്മാക്കളും നമുക്ക് രാഗദ്വേഷങ്ങളെ നമുക്ക് മോഹിതരാവാണെന്ന് പറഞ്ഞു. ഇതെന്റേതാണ്, പിന്നെന്താണ്? ഇതെന്റെ ഭാര്യയാണ്, ഇതെന്റെ കുടുംബമാണ്, ഇതെന്റെ വീടാണ്. അങ്ങനെ നമ്മൾ ആ മായയിൽ ബന്ധിക്കപ്പെടാണ്. ഇതിൽ നിന്ന് മോചിതമാകുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഭഗവാനെ നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ മുൻജന്മങ്ങളിൽ നമ്മൾ പുണ്യം ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മുടെ പാപഫലങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് രാഗദ്വേഷങ്ങളിൽ നിന്ന് നമുക്ക് മോചിതനാകാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാൻ അറിയാനായിട്ട്, ഭഗവാന്റെ ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് എന്താ വേണ്ടത്? ഭഗവാനെ ആശ്രയിക്കുക. അപ്പൊ ജന്മ മൃത്യു ജരാവ്യാധി ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ ആഗ്രഹിക്കുന്നവര് ഭഗവാനെ ആശ്രയിക്കുക. ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? അറിയാനായിട്ട് ഇതൊക്കെ സാധിക്കുള്ളൂ. ബ്രഹ്മത്തെക്കുറിച്ചും ആത്മതത്വത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും ഒക്കെ അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ആ ജ്ഞാനം നേടാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഭഗവാനെ പരമസത്യമായിട്ടും ഭൗതിക ലോകങ്ങളുടെ ദേവന്മാരുടെയും അധിപനായിട്ടും അറിയുന്നവർക്ക് മരണസമയത്തും എന്ത് സാധിക്കും? ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് എന്താണ് മനസ്സിലാക്കുക? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലെത്താം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിലെത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തിയിലേക്ക് കടക്കാന്നുള്ളതാണ്. ഭഗവാന്റെ വിശ്വാസം ഉണ്ടാവുക. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായത് എന്താണ്? 7ാമത്തെ അധ്യായത്തില് എല്ലാറ്റിന്റെയും മൂലകാരണം ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ ആ ഭൗതിക ശക്തി, ജീവശക്തി അതൊക്കെ നമ്മൾ മനസ്സിലാക്കി മായ ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ ഗുണങ്ങളെ മറികടന്ന് ഭഗവാന്റെ ശരണം പ്രാപിക്കാനും ഭക്തിയോടുകൂടി ഭഗവാനെ